ചെസ് ലോകകപ്പിൽ പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളി താരം എസ് എൽ നാരായണൻ. സ്പോൺസർമാരും സർക്കാർ സഹായവും ഇല്ലാത്തതിനാൽ കടം വാങ്ങിയാണ് നാരായണൻ ലോകകപ്പിന് പോകുന്നത്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന രണ്ടാമത്തെ മലയാളിയായ എസ് എൽ നാരായണൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് മനസ്സ് തുറക്കും. തീർച്ചയായിട്ടും ഇത് എൻ്റെ കരിയറിലെ തന്നെ ബെസ്റ്റ് അച്ചീവ്മെൻ്റ് ആയിരിക്കും. ഇതിൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഞാനും ആദ്യം ഡ്രീം ചെയ്തൊരു ഒരു സംഭവമായിരുന്നു. ഇതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഭയങ്കര ടഫ് ഡേയ്സ് ആയിരുന്നു. കാരണം ഞാൻ ഡെയിലി ഒരു 8-9 hours ഈ ടൂർണമെൻറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ലൈക്ക് ഓപ്പണിങ്ങും മിഡിലും ഗെയിമും, അതുപോലെ തന്നെ ടോപ്പ് പ്ലെയേഴ്സിൻ്റെ ഗെയിംസ് ഡെയിലി വാച്ച് ചെയ്യുമായിരുന്നു. ഇനി അടുത്ത 10 days ഞാൻ കോമൺവെൽത്ത് ഓപ്പൺ കളിക്കും. അത് ഡൽഹിയിലാണ് ഇത്തവണ. അത് കഴിഞ്ഞിട്ട് ചൈനീസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ അവർ ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ട്. അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ചൈനീസ് പ്ലെയേഴ്സ് വളരെയധികം സ്ട്രോങ് ആണ്. മിക്കവരും അണ്ടർ റേറ്റഡ് ആണ്. ലൈക്ക് അവരുടെ റേറ്റിംഗ് ഈ പ്ലേയിങ് സ്ട്രെങ്ത് റിഫ്ലക്റ്റ് ചെയ്യില്ല. സോ അതും ഒരു ടഫ് ടൂർണമെൻ്റ് ആയിരിക്കും. അതിൽ പെർഫോമൻസ് ഇപ്പോൾ ഉള്ള ഫോമിൽ കളിച്ചാൽ ഒരു 10-15 points കൂടും. ഇതുവരെ ഒരു സ്പോൺസറും കിട്ടിയിട്ടില്ല. ആകെ കിട്ടിയ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് മാസ്റ്റർ ആവുന്നതിന് മുമ്പ് ഗവൺമെൻറ് ആണെങ്കിൽ ഒരു ഫോറിൻ കോച്ചിനെ വരുത്താനുള്ള ചിലവ് തന്നായിരുന്നു. അത് ആ സഹായം കിട്ടിയത് കൊണ്ടാണ് ഗ്രാൻഡ് മാസ്റ്റർ പെട്ടെന്ന് ആകാൻ സാധിച്ചത്. പിന്നെ ഒരു സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു ചെറിയ ലാഗിങ് ഉണ്ട് പെർഫോമൻസിൽ. തീർച്ചയായിട്ടും ഓരോ ലെവൽ ഇൻക്രീസ് ചെയ്യുന്നതോറും സ്പോൺസർ കൂടിയാൽ മാത്രമേ അടുത്ത ലെവലിലേക്ക് റീച്ച് ചെയ്യാൻ പറ്റൂ. ഇനി പുതിയൊരു കോച്ചിനെ തേടണം. അതുപോലെ തന്നെ പ്രിപ്പറേഷൻ മെത്തേഡ്സും മാറ്റേണ്ടതുണ്ട്. ലൈക്ക് കമ്പ്യൂട്ടർ ഞാൻ അത്ര ഡിപ്പെൻഡ് ചെയ്തില്ല. പിന്നെ കുറച്ച് കമ്പ്യൂട്ടറിനെ ഡിപ്പെൻഡ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ ബുക്സ് വരുത്തണം. അങ്ങനെ കുറച്ച് ചിലവുണ്ട്. അതിനാദ്യമായിട്ട് എൻ്റെ ഇപ്പോൾ കളിച്ച ടൂർണമെൻറ്റ്സിലെ ഗെയിംസ് ഒന്ന് ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്യണം. അതൊരു കുറച്ചും കൂടെ ഒരു ക്വാളിഫൈഡ് കോച്ച് ആയിട്ട് ഇരുന്ന് അനലൈസ് ചെയ്താൽ തീർച്ചയായിട്ടും പുതിയൊരു പെർസ്പെക്റ്റീവ് നിന്ന് ആ മിസ്റ്റേക്സ് മനസ്സിലാവും. അത് ബേസ് ചെയ്തായിരിക്കണം അടുത്ത ഇമ്പ്രൂവ്മെൻറ്റ്. ഏത് ഫീൽഡാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, ലൈക്ക് ഓപ്പണിംഗ് ആണോ മിഡിൽ ആണോ എനിക്ക് ഗെയിം ഒന്ന് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഏഷ്യൻ കോണ്ടിനെന്റിൽ പോകുന്നതിന് മുമ്പ് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എനിക്ക് 2 invitations കിട്ടിയായിരുന്നു. ലൈക്ക് ടർക്കിഷ് ലീഗ് കളിക്കാൻ ഒരു പ്ലെയർ എന്നെ കോൺടാക്ട് ചെയ്തായിരുന്നു. പക്ഷേ ഓൾറെഡി നേരത്തെ ഷെഡ്യൂൾ ചെയ്ത കാരണം, കുറച്ച് ടൂർണമെൻറ്റ്സ് ഷെഡ്യൂൾ ചെയ്ത കാരണം അത് കളിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം ചൈനീസ് ലീഗിലേക്ക് ഇൻവിറ്റേഷൻ നോക്കിയപ്പോഴത്തേക്കും ടൈമെല്ലാം ആപ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ചൈനീസ് ലീഗ് ഇത്തവണ കളിക്കും. അതായിരിക്കും എൻ്റെ ഫസ്റ്റ് ലീഗ്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞായിരുന്നു. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ BA ഡിഗ്രി കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ട് വന്നായിരുന്നു 87% ഉണ്ടായിരുന്നു. അതിൽ കുഴപ്പമില്ല. കേരളത്തിൽ ചെസ്സിന് അത്ര പ്രൊമോഷൻ കിട്ടുന്നില്ല മറ്റ് സ്റ്റേറ്റ്സിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ലൈക്ക് ഗോവയിലാണെങ്കിലും ആന്ധ്രാപ്രദേശിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും എൻ്റെ ലെവലിൽ കളിക്കുന്ന പ്ലെയേഴ്സിന് കിട്ടുന്ന ഒരു സ്പോൺസറോ ആ സപ്പോർട്ടോ അല്ല ഇവിടെ, ഐ മീൻ ഇവിടെ കിട്ടുന്നത്. കൾസനായിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ് കളിക്കണമെന്ന് ഉള്ളൊരു ഡ്രീമുണ്ട്. കൾസനായിട്ട് ഇടയ്ക്ക് ഓൺലൈനിൽ ടൂർണമെൻറ്റ് കളിച്ചിട്ടുണ്ട്. അതിൽ ഒരു തവണ ജയിക്കാൻ സാധിച്ചിട്ടുണ്ട് ലീച്ചസ് എന്ന് പറയുന്ന സൈറ്റിൽ. സോ അതൊക്കെ ഒരു മോട്ടിവേഷനായിട്ട് ഞാൻ കൺസിഡർ ചെയ്യും.